காதே காந்தி வளர்க்கும பைதல் தன் வீடாகி மேவும மந்திரத்தில் கேடாயதேதுமே കൂടാതെ ഗൂഢനായൂഢാപൻ ചെന്നങ്ങുറങ്ങുന്നേരം ചാടായി വന്നാനദ്ദാനവനെങ്കിലും ചാടായി വന്നീല മേനി തന്നിൽ ഓടായി വന്നൂനുറങ്ങിനാനെങ്കിലും ഓടായി വന്നീല കൊല്ലുന്നേരം കായാവിൻ പൂവൊത്ത കാർവർണ്ണൻ തന്നെ തായയായി വന്ന യശോദ പിന്നെ തന്മകൻ തന്നെയും നന്മടി തന്നിൽ വച്ചുന്മേഷം പൂണ്ടു വസിക്കുന്നേരം നിന്മേനി പൂവൊത്തൊരമ്മേനി ചെഞ്ചമ്മേ വന്മേരുക്കുന്നു താനെന്ന പോലെ ചീർത്തു നിന്നേറ്റവുമായതമായി വന്നി പാർത്തലം തന്നിലും ചേർത്തിതപ്പോൾ ഓർത്തു നിന്നീടിനാളിൻ മകനെന്തുപോൽ ചീർത്തു നിന്നിടുന്നതെന്നിങ്ങനെ ആരായി മേവുന്നിതിന്നിവനെന്നുള്ള താരാഞ്ഞു കാണേണമെന്നു നന്ദി ഈശ്വരനെന്നുള്ളൊരോർച്ചയുണ്ടായതു മാച്ചുകളഞ്ഞാളം മായയപ്പോൾ തന്നുടെ പൈതലെന്നിങ്ങനെയുള്ളൊരു നിർണയം നണ്ണിയെടുത്തു പിന്നെ അംബുജം വെല്ലുന്നോരമ്മുഖം തന്നിലെ ചുംബിച്ചു മേവിനാളമ്മ ചെമ്മേയെ പൊന്മയമായൊരു തൊട്ടിൽ തന്മീതയ ചിന്മയൻ തന്നെ കിടത്തി ചെമ്മേ ദൃഷ്ടിയിലാക്കി തൻ കുട്ടിക്കിടാവുമായി തുഷ്ടയായി നിന്നാളൊട്ടുനേരം കൺപൊലിഞ്ഞിടിനാനെൻ മകനെന്നതും തേജോരും വാണിതാ നന്നു നണ്ണി തെറ്റെന്നു പോയി തന്നുന്നേരുമായിട്ടു മറ്റുള്ള വേലകളാചരിച്ചാൾ കാറ്റായി വന്നാന കംസന്റെ ചൊല്ലാലെ മാറ്റാനായുള്ളോരു മറ്റൊരുത്തൻ ആറ്റൽ കിടാവിനെ ചീറ്റവും പൂണ്ടെങ്ങു തൂറ്റി നിന്നിടിനാനേറ്റമേറ്റം അമ്പരം കാണാതെ പൈതലെ കൊണ്ടുപോയി അമ്പരം പൂകിച്ചാൻ ദാനവൻ താൻ കൊന്നിവൻ തന്നെ ഞാൻ നിന്നു കൊള്ളേണമിന്നെന്നുടൻ തന്നിലെ നണ്ണുമപ്പോൾ പാരിച്ചു നിന്നു കാനത്തു തുടങ്ങിതങ്ങാരോമൽ പൈതൽ തൻ പൂവൽ മേനി കണ്ഠം പിരിച്ചു മുറുക്കി നിന്നിടിനാൻ കൊണ്ടൽ നേർവർണ്ണനുമെന്ന നേരം വന്മല താനെന്ന് തന്മതന്തന്നിലെ നിർമ്മലൻ തന്നെയും നണ്ണി നണ്ണി മേൽപോട്ടു പോകുന്ന ദാനവനേരം കീഴ്പ്പെട്ടായി വന്നിതു യാനവേഗം പാരിച്ചു നിന്നങ്ങു വീഴുന്ന നേരത്തു പാറമേലായിതു ഭാഗ്യത്താലേ വേറിട്ടു പോകാതെ പൈതലും പോന്നവൻ മാറിടൻ തന്നിലുമായി വന്നു. തള്ളിച്ചുഴുന്നൊരു കാറ്റുമടങ്ങിതായുള്ളിലെ കാറ്റുമങ്ങവണ്ണമേയെ വേഗത്തിൽ പോന്നിങ്ങു വീണവൻ ദേഹവും ഏകമായുള്ളതനേകമായി മംഗല ദേവതാതങ്ങുന്നോൻ തൊട്ടുള്ള തങ്ങിനെ യല്ലോ താൻ വന്നു ന്യായം പാറമേൽ വീണു മരിച്ചവൻ കാറ്റിനു മാറായി വന്നതോ ചേരുമല്ലോ മാൾക്കാതെ മേവുന്നു ബാലകലീലയ്ക്കു മാറായി വന്നതും ചേരുവോനേ ദാനവപീഠ കൊണ്ടാകുലരായുള്ള വാനവർ കോലുന്ന താപത്തിനും മാറായി വന്നത് പൈതൽ തന്നമ്മയ്ക്കു മാറാതെ വീണൊരു കണ്ണുനീരും വാടാതെ നിന്നുള്ള മാല്യങ്ങളെല്ലാവർക്കും ചൂടായി വന്നിട്ടെ പണ്ടേ കാണൂ നീടാർന്ന നന്ദനു മാനസമന്നേരം ചൂടായി വന്നുപോൽ കാൺക പിച്ച ഏറ്റം ചുഴന്നൊരു കാറ്റായി വന്നൊരു മാറ്റാനോടേറ്റം പഠിച്ച പോലെ വട്ടത്തിൽ പാഞ്ഞങ്ങുഴുന്നു നിന്നീടിനാർ കഷ്ടവും പൂണ്ടുള്ള വല്ലവിമാർ പൈതലെ കാണാഞ്ഞു പാരമൂഴുന്നവർ കൈതിരും മീടിന നേരത്തപ്പോൾ ദൂരവേ കാണായി പാറമേൽ വീണവൻ മാറിടം ചേരുമ പൈതൽ തന്നെ ഓടിയടഞ്ഞെടുത്തു നിന്നീടിനാർ പേടിയം കൈവിട്ടു പേപ്പെടാതെ മാൾക്കാതെ വന്നിങ്ങു മാതാവിൻ പക്കലെ മാനിച്ചു നൽകിനാർ പിന്നെയൂടൻ അക്ഷതനായ കുമാരകൻ തന്നെ രക്ഷയും ചെയ്തു തെളിഞ്ഞ ശേഷം ചുംബിച്ചു നിന്നവൻ തന്മുഖം തന്നിലെന്നന്മുല പിന്നെയും നൽകി നൽകി വിജ്വരയായ യശോദയുമന്നേരം വിസ്മിതയായി വിളങ്ങി നിന്നാൾ ഭർഗപദാംബുജമുള്ളിലെ നണ്ണിന ഗർഗമഹാമുനിയെന്നൊരു നാൾ ആനകദുന്ദുഭി തന്നെ ചൊല്ലിനാലാനായ ദേശത്തെഴുന്നള്ളിനാൻ കണ്ടൊരു നേരത്തു നന്ദനും ചെഞ്ചമ്മേ കൊണ്ടാടി പൂജിച്ചു നിന്നു ചൊന്നാൻ ഉത്തമരായുള്ള നിങ്ങളിന്നിങ്ങനെ നിത്യമായുള്ളോരോ ഗേഹം തോറും ആഗതരാകായിൽ പാതകമാണ്ടവർ പാവിതരാകുന്നതെങ്ങിനെ ചൽ കണ്ണുകൊണ്ടിങ്ങിനെ കണ്ടതു കൊണ്ടു ഞാൻ പുണ്യവാനെന്നതോ വന്നുവല്ലോ തീർത്ഥകനായ നിൻ കാരുണ്യമുണ്ടാകിൽ പ്രാർത്ഥിക്കുന്നുണ്ടു ഞാനൊന്നുമല്ലേ പാരാതെ നമ്മുടെ പൈതങ്ങൾ രണ്ടിനും പേരിട്ടു കൊള്ളേണമെന്നാലിപ്പോൾ ഇങ്ങിനെ കേട്ടൊരു ഗർഗനും ചൊല്ലിനാൻ അങ്ങിനെയാമല്ലോ നിന്നിനവേ വാട്ടമറ്റിടുന്ന യാദവന്മാരുടെ വാധ്യായനായ ഞാൻ പേരിടുമ്പോൾ ആനക ദുന്ദുഭി തന്നുടെ സൂനുവേ നൂനമറ്റോർക്കുമപ്പാപികം സൻ കന്യക ചൊന്നൊരു ചൊല്ലിനെ കേൾക്കയാൽ മുന്നമേയുണ്ടവനോർച്ചപാരം മെല്ലവേ വന്നവൻ കൊന്നു നിന്നിടലോ വല്ലായ്മയാമല്ലോ പാരമെന്നാൽ പൂരിൽ നിന്നിടുന്നോരാരുമേ കാണാതെ പേരിട്ടുകൊള്ളുക നാമെന്നേ വേണ്ടു. ഇങ്ങനെ ചൊന്നവരങ്ങൊരു കോണിൽ പോയി മംഗല വാദ്യവും ചെയ്തു ചെമ്മേ. നേരറ്റു നിന്നുള്ള ബാലന്മാർക്കന്നേരം പേരിട്ടുമേവിനാർ പേടിപ്പോക്കി. രാമനെന്നുള്ളൊരു നാമത്തെ ചൊന്നാനർ മാമുനി രോഹിണി സൂനുവിനായി കൃഷ്ണനെന്നുള്ളൊരു നാമവും ചൊല്ലിനാൻ വൃഷ്ണികൾ നാഥനായുള്ളവനും. പിന്നെയും ചൊല്ലിനാൻ അന്യങ്ങളായി നിന്ന ധന്യങ്ങളായുള്ള നാമങ്ങളും കൃഷ്ണനിലുള്ള ഗുണങ്ങളും അന്നേരം കൃത്സ്നമായി ചൊന്നാനന്ദനോടായി. ഇപ്പൈതൽ തന്നെ സദ്ഭാവം ചൊല്ലുവാനിപ്പാരിലാരുമേ ഇല്ലയിപ്പോൾ. വിസ്മയമാണ്ട ഗുണങ്ങളെയോർക്കുമ്പോൾ വിഷ്ണുവെന്നിങ്ങനെ ചൊല്ലാമല്ലോ. പങ്കജമങ്കയോ ശങ്ക കൈവിട്ടിവൻ തങ്കയെന്നിന്നീ വസിക്കയില്ലേ. ഭൂമിപന്മാർക്കെല്ലാം ഭൂതിതമായുള്ള ഭൂമിയും പാർക്കിലേ വന്നദീനം. ഇത്തരമായ ഗുണങ്ങളെയാളുന്ന പുത്രരിന്നാർക്കുമേ എത്തിക്കൂടാകാം. നിന്നുടെ പുണ്യങ്ങൾ തന്നെ വൈഭവം എന്നതെ ചൊല്ലാവൂ ഇന്നമുക്കോ. വന്നടുത്തിടുന്ന വൈരികളെല്ലാവർക്കും വന്നിയായി നിന്നു ദഹിച്ചു നിൽപ്പാൻ. നിന്നുടെ ചിന്തിതം എന്നതു സാധിക്കുമിന്നിവൻ തന്നെ ലഭിക്കയാലേ. പാലിച്ചുകൊള്ളുകയെ പൈതലേ, എന്നാൽ നീ പാലിച്ച സങ്കടം തീർക്കുവാനായി നന്ദനോടിങ്ങിനെ ചൊന്നൊരു നന്മുനി നന്ദിച്ചു പോയാന്തൻ നിച്ചമൂലം. നന്ദനന്ദനുടെ വൈഭവം കേട്ടൊരു നന്ദനന്ദനിലെ നന്ദിച്ചപ്പോൾ ജായയോടെല്ലാം പറഞ്ഞു നിന്നിടുവാൻ പേയകന്നിടുമകത്തുപൂക്കാൻ. മംഗലജാലങ്ങൾ പൊങ്ങി വന്നെങ്ങുമേ തിങ്ങി നിന്നിടുന്ന ഗോകുലത്തിൽ അങ്കനമാരുമായിങ്ങനെ എല്ലാരും ചന്തത്തിൽ നിന്നു വിളങ്ങുമന്നാൾ. ഓമനയായി വളർന്നു നിന്നിടുന്ന രാമനും പിന്നയക്കാർവർണ്ണനും ചന്തമേഴുന്നൊരു ചെന്തൊണ്ടിവാതന്നിൽ ദന്തങ്ങൾ പോന്നു വന്നങ്കുരിച്ചു. പല്ലവം പൂണ്ടൊരു മുല്ലയാം വല്ലിമേൽ ഉല്ലാസമൊട്ടുകളെന്ന പോലെ നന്മുല നൽകുവാനമ്മമാർ ചെന്നങ്ങു സമ്മോദം പൂണ്ടു വിളിക്കയാലേ. ചെഞ്ചമ്മയുള്ളൊരു പുഞ്ചിരി തൂകുമ്പോൾ കിഞ്ചന കാണായി വന്നുകൂടും. പാലുണ്ണുന്നോമന പോർമുല രണ്ടിനും ചാലെ തെളിഞ്ഞറിയായി വന്നു. ദന്തങ്ങൾ തന്നെ യങ്കുരം കണ്ടിട്ടു സന്തോഷം പൂണ്ടിതു വല്ലവിമാർ. വേഗത്തിൽ ചുംബിച്ച നേരത്തു നന്മുഖം വേറിടുത്തിടുവാൻ വല്ലിലാരും വന്നു. വന്നു കണ്ടു നിന്നിടുവോർ കണ്ണിണ തന്നെയുമിവണ്ണമേ. മാലോകരുള്ളത്തിലാനന്ദമിങ്ങിനെ ചാലേ നൽകിയിടുന്ന ബാലകന്മാർ. ഭൂതലം തന്നില മിണ്ണു തുടങ്ങിനാർ നൂതനമായൊരു കാന്തിയോടെ. പാലഞ്ചും പുഞ്ചിരി തൂകി നിന്നിടിനാർ നാലഞ്ചു നാളങ്ങു ചെന്നവാറേ. മെല്ലെ മെല്ലെന്നങ്ങിഴഞ്ഞു തുടങ്ങിനാർ കല്ലിലും മുള്ളിലും പൂഴിയിലും. ഓമനവായ് മലർ തേൻ വീണിട്ടേറ്റവും കോമളമാകുമാറു തന്നെ. ചാലെ പുണർന്നു പുണർന്നു നിന്നിടിനാർ നീലക്കാർ വർണ്ണരെ യമ്മമാരും. മുട്ടുപീടിച്ചങ്ങു നിന്നു തുടങ്ങിനാർ ഒട്ടുനാളിങ്ങിനെ ചെന്നവാറേ. മുട്ടും പിടിച്ചു നിന്നൊട്ടു നടക്കയും പെട്ടെന്നു വീഴ്കയും കേഴുകയും. അമ്മമാർ ചെന്നങ്ങു പെട്ടെന്നെടുക്കയും എൻ മകൻ വാഴ്കെന്നു ചൊല്ലുകയും. പൂഴി തൂടക്കയും മെയ്യിൽ കുതിക്കയും കേഴൊല്ല എന്നങ്ങു ചൊല്ലുകയും. ഇങ്ങനെ ഓരോരോ വേലകളുണ്ടായി മംഗലം പൊങ്ങുന്ന ഗോകുലത്തിൽ. വല്ലവിമാരുടെ കണ്ണുകൾ കീടുന്ന പുണ്യങ്ങളായുള്ള ബാലകന്മാർ. അങ്കണം തന്നിൽ നടന്നു തുടങ്ങിനാർ കിങ്കിണി തന്നൊലി പൊങ്ങി. പിന്നെ ആസ്ഥയിൽ നിന്നുള്ള ചങ്ങാതിമാരുമാ മൂത്തവനായുള്ള രാമനുമായി ചാലക്കളിച്ചു പുളച്ചു തുടങ്ങിനാൻ നീലക്കാർ വർണ്ണന മന്ദിരത്തിൽ. വെണ്ണ കാണുണ്ണി നിനക്കെന്നു ചൊല്ലുമ്പോൾ പെണ്ണുങ്ങൾ ചാരത്തു തിണ്ണം ചെല്ലും. വാഴപ്പഴത്തിൻ്റെ വാർത്തയെ കേൾക്കുമ്പോൾ വായും പിളർന്നവൻ മുമ്പിൽ ചെല്ലും. പാൽച്ചോറു കേൾക്കുമ്പോൾ ആച്ചിമാർ പിന്നാലെ പാച്ചിൽ തുടങ്ങിയിടും പാരം. പിന്നെ വെല്ലമെന്നിങ്ങിനെ ചൊല്ലി നിന്നിടിലോ വെള്ളമൂറന്നെഴും നാവിലപ്പോൾ. മാധുര്യസംഗത്തിൽ ചെന്നു തുടങ്ങി തൻ മാനസമിങ്ങിനെ നാളിൽ നാളിൽ ആനായമാനിനി മാരുടെ മാനസം മാനിച്ച വന്ദങ്ങളെന്ന പോലെ വെണ്ണയും പാലും തൊട്ടുള്ളൊരുവൻ കൊതി തിന്നുമേഴുന്നു തുടങ്ങുകയാൽ ആച്ചിമാരോരോരോ വേലയ്ക്കു പോയാലോ ഓർച്ച തുടങ്ങിയതു മെല്ലെ മെല്ലെ. പാൽവെണ്ണ ചേർന്നുള്ള ഭാജനമോരോന്നിൽ പാഞ്ഞു തുടങ്ങിയത കണ്ണിണയും കണ്ണിണ ചെല്ലുന്ന നൽവഴി കണ്ടിട്ടു കൈകളും ചെന്നു തുടങ്ങി. പിന്നെ പാൽവെണ്ണ തന്നിലെ കൈകൾ പോയി ചെല്ലുകയാൽ നാവിനുമാനന്ദമായി തുടങ്ങി. ഉണ്ണിവയറ്റിനു കിഞ്ചന പൊങ്ങുവാനുള്ളൊരു ഹേതുവുമുണ്ടായപ്പോൾ ഇങ്ങനെയോരോരോ മന്ദിരം തോറുമ മംഗല പൈരൽ നടന്നു നേരെ. ചഞ്ചലലോചനമാരുടെ വെണ്ണയും നെഞ്ചകം തന്നെയോ മഞ്ചിടാതെ കൈകളെ കൊണ്ടുമപ്പുഞ്ചിരിത്തുമതാൻ കൈ തുടർന്നിടുമ കണ്ണുകൊണ്ടും ചാലകവർന്നു കളിച്ചു തുടങ്ങിനാനോലക്കഞ്ചേരുന്ന ബാലരുമായി ആനന്ദമേകുവാൻ മാലോകർക്കായിക്കൊണ്ടാനായ പൈതലാമാതിദേവൻ സ്നാനത്തിനായിട്ടു മാതാവു പോകുന്ന കാലത്തെ പാർത്തു നിന്നൊരു നാൾ വെണ്ണയും പാലും വെച്ചുള്ളകം പോകിനാൻ വേഗത്തിൽ നോക്കിക്കൊണ്ടങ്ങുമിങ്ങും തൂക്കിന നല്ലുറി തങ്കീഴിൽ ചെന്നിട്ടു നോക്കി നിന്നിടിനാനേറെ നേരം. ശബ്ദത്തിൽ ചെന്നുള്ളൊരർത്ഥത്തെ കാണാനായി ശാബ്ദികനോർത്തങ്ങു നിൽക്കും പോലെ പാരിച്ചു ഖേദിച്ചാൻ നീളമില്ലായ്കയാൽ ഈരേഴു പാരുമളന്നോൻ. പിന്നെ എന്തിനി നല്ലതെന്നിങ്ങനെ തന്നാലെ ചിന്തിച്ചു നിന്നുറങ്ങുന്നേരം ദൂരത്തു നിന്നൊരു പാഴുരൽ കൊണ്ടെന്നു ചാരത്തു ചാലക്കമുഴ്ത്തിവച്ചാൻ ഉന്നതി പോരാഞ്ഞു. പിന്നയതിന്മീതെ ഉന്നതമായൊരു പീഠം വെച്ചാൻ പെട്ടെന്നു പാഞ്ഞു കരേറി താന്തൻ മീതെ പൊട്ടേ നല്ലേതുമവറ്റിനൊട്ടും ചിത്തം തെളിഞ്ഞിട്ടു പുത്തനാം നല്ലുറിയെത്തി നിന്നങ്ങു പീഡിക്കും നേരം പീഠം പുരണ്ടു നിലത്തങ്ങു വീഴ്കയാലാടി തുടങ്ങിനാനങ്ങുമിങ്ങും. ഭൂതലം തന്നിലെ തുള്ളി നിന്നിടുവാൻ കാതരനായിട്ടു വന്നുകൂടി ചാലക്കരഞ്ഞു തുടങ്ങിനാൻ. പിന്നെയോ ബാലകന്മാരുടെ ശീലമല്ലോ രോദനം കേട്ടൊരു മാതാവു താനപ്പോൾ ഓടി വന്നിടിനാൾ പേടിയോടെ. ബാലഗന്ധനുടെ ലീലയെ കണ്ടിട്ടു ചാലച്ചിരിച്ചങ്ങു ചെന്നെടുത്താൾ. രോദനം തന്നെയും പോക്കി നിന്നിടിനാൾ. ആദരിച്ചിടിന വാർത്തയോതി വ്യർത്ഥമായുള്ളൊരു വേലയെ ചിന്തിച്ചു മുഗ്ധനായുള്ളൊരു ബാലൻ പിന്നെയേ എന്തിതെം വൈതലെ നിന്നുടെ സാഹസം എന്നവൾ ചോദിച്ച നേരം ചൊന്നാൽ. സ്നാനത്തിനായിട്ടു പോകുന്ന നേരമി പാൽവെണ്ണ സൂക്ഷിച്ചു വെച്ചായല്ലീ. എന്നതു നോക്കട്ടെ എന്നതു ചിന്തിച്ചു ഇന്നലെ നീയങ്ങു പോയ നേരം. രാപ്പകലേറ്റവും ദണ്ഡിച്ചു നിന്നു നീ വായ്പോടു കാച്ചപാൽ വെണ്ണയെല്ലാം. പൂച്ചതാൻ വന്നു കുടിക്കൊല്ല എന്നുള്ളരോർച്ച കൊണ്ടിങ്ങനെ ചെയ്തു ഞാനേ. മുറ്റുമപ്പാൽ വെണ്ണ സൂക്ഷിക്കയെന്നിയെ മറ്റൊന്നും ചിന്തിച്ചിട്ടല്ല ചൊല്ലാം. നിശ്ചയമായി ഞാൻ ചൊല്ലുന്ന വാർത്തകൾ വിശ്വസിച്ചിടുകെ വേണ്ടുവമ്മയെ. വഞ്ചിക്കയെന്നുള്ളതെഞ്ചിത്തം തന്നുള്ളിൽ തഞ്ചി നിന്നിടുവൊന്നെല്ലാതേലും. ഇല്ലാത്തതോർക്കിലോ പാപമുണ്ടായി വരും. ചൊല്ലി നിന്നിടാമി നിന്നോടിപ്പോൾ. വെണ്ണപാൽ കണ്ടു കൊതിക്കയില്ലേതുമേ. നിർണയിച്ചാലും നീ എന്നേ വേണ്ടു. അപ്പാട്ടെ പൈതങ്ങൾ കാട്ടുന്ന പോലെ ഞാൻ നാൽപ്പാലെ കാണുമ്പോളുണ്ടോ കാട്ടു. നന്മടി തന്നിലങ്ങെന്നെയും ചേർത്തിട്ടു സമ്മാനിച്ചെമ്മേനി പുൽകുന്നേരം. എൻ മകനാക്കിലോ നല്ലൊരു ശീലമുണ്ടെന്നല്ലോ എന്നച്ഛൻ ചൊല്ലിതിനാൾ. വഞ്ചന മുമ്പായ ശീലക്കേടൊന്നുമേ കിഞ്ചനയില്ലെനിക്കെന്നു വന്നു. എന്നാൽ പാൽ വെണ്ണ കാത്തു നിന്നിടുവാൻ എന്നോടു ചൊന്നാലുമെന്നെ വേണ്ടു. ഈച്ചക്കു പോലും കൊടുക്കുകയില്ല ഞാൻ. പൂച്ചക്കെന്നുള്ളതോ പിന്നെയല്ലോ. രാപ്പകലാരാനും കാത്തുകൊള്ളാകിലോ. കോപ്പായി പോമല്ലോ വെണ്ണയെല്ലാം. കള്ളങ്ങളായുള്ള മാർജാരക്കൂട്ടവും പിള്ളരുമുണ്ടു പതിപ്പതിനായി. കേടുവരുന്നുണ്ടി പാൽവെണ്ണയെന്നിട്ടു ഖേദമുണ്ടുള്ളിലെനിക്കിപ്പോഴും. എന്നതുകൊണ്ടു ഞാനിങ്ങനെ ചൊല്ലുന്നു നിന്നുടെ ദണ്ഡങ്ങളോർത്തു താനും. തന്നു തന്നിടുന്ന വെണ്ണ പാലെന്നി മറ്റൊന്നുമേ വേണ്ടതില്ലെന്നെനിക്കോ. ഭൂലോകവാസികൾ കാലംബമായുള്ള ബാലകനിങ്ങിനെ ചൊന്ന നേരം. തന്നിലെ യോർത്തു ചിരിച്ചു നിന്നിടിനാൾ ധന്യയായുള്ള യശോദയിപ്പോൾ. ബാലകൻ തന്നെയും മാനിച്ചു മറ്റുള്ള വേലക്കു പിന്നെ തുനിഞ്ഞ നേരം. പിന്നെയും ചൊല്ലിനാൻ സുന്ദരനായുള്ള നന്ദകുമാരകൻ മന്ദമപ്പോൾ സ്നാനത്തെ ചെയ്തു നീ യാഗമിപ്പോളവും പാലിച്ചേനല്ലോയി പാൽവെണ്ണ ഞാൻ. ഇങ്ങനെയുള്ള നിക്കേതുമേ താരാതെ എങ്ങു നീ പോകുന്നു തെന്നമ്മേ ചൊൽ. ഓമന പൈതൽ താനിങ്ങിനെ ചൊല്ലിത്തൻ കോമളച്ചുണ്ടു പിളുക്കുന്നേരം ഉണ്ണിക്കൈ തന്നിലെ വെച്ചു നിന്നിടിനാൾ വെണ്ണയെ കൊണ്ടുവന്നമ്മയപ്പോൾ. വെണ്ണയെ കണ്ടൊരു കണ്ണൻ താനപ്പോഴേ വെണ്ണില വഞ്ചിച്ചിരിച്ചു കൊണ്ടാൻ. ഒറ്റ കൈ തന്നിൽ നീ വെണ്ണ വച്ചിടുമ്പോൾ മറ്റേ കൈ കണ്ടിട്ടു കേഴുമല്ലോ. മൂത്തവൻ കൈയിൽ നീ വെണ്ണ വച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കേഴും പോലെ. ഇങ്ങനെ കേട്ടുടൻ വെണ്ണയ്ക്കു പിന്നെയുമങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ വായിലിട്ടയ്യോ എന്നിങ്ങനെ ചൊല്ലി തന്നെ. കള്ളനായുള്ളൊരു കാകൻ താൻ വന്നിട്ടൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നതു കേട്ടവളേറ്റം ചിരിച്ചുടൻ വെണ്ണയും കൊണ്ടിങ്ങു വന്നുവല്ലോ. വൈകാതെ വണ്ണമക്കൈതവ പൈതൽ തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വച്ചാൽ. വെണ്ണയെ കണ്ടൊരു കണ്ണൻ താനാനന്ദം വെണ്ണിലാവോലുന്ന തിങ്കൾ പോലെ പുഞ്ചിരി തൂകിക്കൊണ്ടഞ്ചിതമാകയാൽ ചെഞ്ചമ്മെ നിന്നു വിളങ്ങിയപ്പോൾ. വങ്കോതി പൂണുമപ്പങ്കജലോചനൻ തൻ കയ്യിൽ നിന്നൊരു വെണ്ണ നേരെ വായ്മലർ തന്നിലങ്ങാക്കി നിന്നാസ്വദിച്ചാമോദം പൂണ്ടു വീഴുന്നേരം. മിഥ്യയായുള്ളൊരു വാക്കിനെ ചൊല്ലിനാൻ സത്യമെന്നിങ്ങനെ തോന്നും പോലെ. നിത്യമായി പണ്ടു വീഴുങ്ങുന്ന വണ്ണമി സത്വരമിന്നു വീഴുങ്ങുന്നേരം മാറിൽ തടഞ്ഞു വിലങ്ങിച്ചു പോയിതേ മാനിച്ചു നീ തന്ന വെണ്ണയമ്മേ. ചാലത്തികന്നൊരു പാൽ കുടിച്ചെന്നിയെ താഴുന്നോനല്ലായിതെന്നും വന്നു. പാരാതെ നൽകേണം പാൽ കുടിച്ചിടുവാൻ പാരം മയങ്ങുന്നു മേനിയെല്ലാം. വീർക്കുന്ന വീർപ്പു വിലങ്ങിച്ചു പോയിതേ ഓർക്കേണ്ടും കാലമേതെന്നു തോന്നും. ഇങ്ങനെ ചൊല്ലിത്തൻ കണ്ണിന് തന്നെയും പൊങ്ങിച്ച വമ്പിൽ മിഴിച്ചു നിന്നാർ. ഇങ്ങനെ കാൺകയാലുണ്മയെന്നിങ്ങനെ തന്നിലെ നണ്ണിനാളമ്മ ചെമ്മേ. ഉൾപ്പേടി പൂണ്ടു നിന്ന പൈതൽ കായിട്ടു നൽപ്പാലും നൽകിനാളപ്പോഴേ താൻ. അപ്പാലുമുണ്ടവൻ നിൽപ്പോരു നേരത്തങ്ങിപ്പോളോ എന്നവൾ ചോദിച്ചപ്പോൾ എപ്പോഴും അമ്മ തന്നുൾ പൂവെ വഞ്ചിപ്പോൻ കെൽപ്പേറും പുഞ്ചിരി തൂകിച്ചൊന്നാൻ. ഇപ്പോൾ ഞാനിങ്ങനെ ചൊല്ലാഞ്ഞതാകിലോ നൽപാലു നൽകുന്നോളല്ലയല്ലോ. അപ്പോഴു നിന്നെ ഞാനിങ്ങനെ വഞ്ചിപ്പൂ വിപ്പോളെന്നുള്ളം കുളിർത്തു താനും. അമ്മയോടിങ്ങിനെ സമ്മാനിച്ചന്നേരമുണ്മയെ ചൊല്ലുന്നോരംബുജാക്ഷൻ. ഓലക്കം ചേരുന്ന ബാലകന്മാരുമായി ലീലയ്ക്കാച്ചാലേ നടന്നാൻ. പിന്നെ ആച്ചിമാരാളുന്ന വീടുകൾ തോറും പാച്ചോറും വെണ്ണയും കാച്ചപാലും രാപ്പകൽ ചെന്നു കവർന്നു തിന്നിങ്ങിനെ വേർപ്പെടുത്തിടിനാൻ വായ്പിനോടെ. പാഴായ്മയേറുമി പൈതൽക്കു കണ്ടാലും കേഴുമാറാകുന്നാമെന്നെയാവോ എന്നങ്ങു തങ്ങളിൽ ചൊല്ലി നിന്നിടിനാർ മന്ദിരേ നിന്നുള്ള സുന്ദരിമാർ. നിന്മകൻ തന്നെയടക്കേണമെന്നു നമ്മയോടെല്ലാം നാം ചൊൽക നല്ലോ എന്നങ്ങു ചൊല്ലുന്ന സുന്ദരിമാരെല്ലാം ഒന്നിച്ചുകൂടി നടന്നു നേരെ. നന്ദനൻ ചെയ്തുള്ള പാഴായ്മയെല്ലാമേ നന്ദവിലാസിനിയോടുണർത്തി. ിൻ നമ്മുടെ പൈതൽക്കു പാഴമയേറുന്നു പരമിപ്പോൾ. പാൽവെണ്ണ ചാല കവർന്നു തിന്നാലെന്തേ ബാലകനെന്നാമ്പോൾ ചേരുമത്രേ. ഭാജനം കൂടെ തകർത്തു നിന്നിടുന്നോൻ വേദനയാകുന്നതെന്നതത്രേ. കാച്ചപാൽ ചേർന്നുള്ള ഭാജനന്ദൻ മൂട്ടിൽ മൂർച്ചയേറിടുന്ന കോൽ കൊണ്ടുടൻ കുത്തി കൊണ്ടണ്ണാനോ വായും പിളർന്നവനാസ്ഥയിൽ നിന്നു നൽപാൽ കുടിക്കും. കണ്ടുകൊണ്ടെങ്ങളും പിമ്പേ പോയി ചെല്ലുമ്പോൾ മണ്ടി നിന്നെങ്ങാനും ചെന്നിരിക്കും. പൈതൽക്കു നൽകുവാൻ പായസം നിർമ്മിച്ചു പൈതലെ തേടി ഞാൻ പോയ നേരം. പായസമുണ്ടിട്ടു ഭാജനന്ദനെയും ചാണകം കൊണ്ടു നിറച്ചു വെച്ചാൻ. അപ്പാട്ടെ വീട്ടിലെ അച്ഛനു നൽകുവാൻ അപ്പങ്ങൾ നിർമ്മിച്ചു നിന്നൊരു നാൾ. പാത്രത്തിലാക്കിയടച്ചങ്ങു ബന്ധിച്ചു യാത്രയ്ക്കു പിന്നെ ഞാൻ പാർത്ത നേരം. പിൻവാതിലൂടെയകത്തങ്ങു പുകിനാൻ പിമ്പേയതിലൂടെ നോക്കിയപ്പോൾ തപ്പി നിന്നിടുമ്പോളപ്പങ്ങൾ കാണായ തപ്പിള്ളർക്കെല്ലാമേ നൽകി മുമ്പിൽ താനോമെടുത്തു കൊണ്ടാസ്വദിച്ചിടിനാൻ മാനിച്ചു പിന്നെ മാനം കൂളുർക്കേ. ശുഷ്കങ്ങളായുള്ള ഗോമയലേശങ്ങളൊക്കവേ കൊണ്ടന്നു പാത്രം തന്നിൽ പൂരിച്ചു പിന്നെ പോതിഞ്ഞു കേട്ടിടിനാനാരുമേ കാണാതെ മുന്നേ പോലെ. താനങ്ങു പിന്നെ തൻ പിള്ളേരുമായി പോയി ഗാനം തുടങ്ങിന നൂനം നീക്കി. യാത്രയ്ക്കു കാലമണഞ്ഞോരു നേരത്തു പാത്രവുമായി ഞാൻ മെല്ലെ മെല്ലെ. അപ്പാട്ടെ വീട്ടിലകത്തങ്ങു പോകിനേനപ്പങ്ങൾ നൽകുവാനച്ഛനായി. കൂരിരുട്ടായോരു മച്ചകന്തന്നിലെ പാരം കൂരച്ചുള്ളോരച്ഛനപ്പോൾ മച്ചകം തന്നിലും മെച്ചമേ ചെന്നു ഞാൻ അച്ഛൻ്റെ മുമ്പില പാത്രം തന്നെ മെല്ലവേ വെച്ചു ഞാൻ ചൊല്ലി നിന്നിടിനാനെല്ലാരും വന്നങ്ങു നിന്ന നേരം. വേഴ്ചയിലേതാനുമുണ്ടു ഞാൻ കൊണ്ടെന്നു കാഴ്ചയായി നൽകുവാനെന്നിങ്ങിനെ. എന്നതോ കേട്ടവനേറിയ മോദത്താൽ നന്നായിതെന്നങ്ങു ചൊല്ലിപ്പിന്നെ. ഭാജനൻ തന്നെ അടിച്ചു നിന്നമ്പോടു ബാലകന്മാർക്കെല്ലാം നൽകി മുൻപിൽ. ചുറ്റത്തിൽ വന്നങ്ങോ ചുറ്റി നിന്നിടുന്ന മറ്റുള്ളോർക്കായിട്ടും തെറ്റെന്നപ്പോൾ തന്നൂടെ കയ്യിലും നാലു മൂന്നങ്ങിനെ നന്നായി വാരി പിടിച്ചു കൊണ്ടാൻ. കാതലായുള്ളോരു കൈതവം പൂണൂമി പൈതൽ താൻ ചെയ്തുള്ള വഞ്ചനത്തെ മച്ചകമായിട്ടു കാണരുതായികയാൽ അച്ഛനുമാരുമറിഞ്ഞിലപ്പോൾ. ചാണകം നാറും നീതെന്തീതെന്നെല്ലാരും സന്ദേഹിച്ചമ്പോടു വായിലാക്കി. വേഗത്തിൽ നിന്നു മേദിച്ചോരു നേരത്തു വേറൊന്നായി വന്നു മുഖങ്ങളെല്ലാം. തൂമകലർന്നുള്ള കൈനഖം തന്നിലെ തൂശി തറക്കുമ്പോളെന്ന പോലെ തങ്ങളിൽ തങ്ങളിൽ നോക്കി തുടങ്ങിനാർ കൊഞ്ഞങ്ങൾ കാട്ടുന്നോരെന്ന പോലെ. ആനന്ദം കണ്ടതിൽ തങ്ങളെന്നോർത്തിട്ടു വാനരർ ചെന്നങ്ങു പൂണ്ടതും താൻ. ചിന്തയും പൂണ്ടു നിന്നെന്നെയും നോക്കിക്കൊണ്ടെന്തീതെന്നെല്ലാരും ചൊല്ലിയപ്പോൾ ഓക്കാനിച്ചന്നേരമോടിത്തൂടങ്ങിനാരുക്കത്തൂടങ്ങിനാർ ഉണ്ട് ചോറും ബാലകന്മാർക്കുമങ്ങച്ചനും ചെഞ്ചമ്മേ ആലസ്യമായി തുടങ്ങിയപ്പോൾ പിന്നെയെല്ലാവരും വന്നു നിന്നെൻ മുഖം തന്നിലേ പിന്നെയും ചൂണ്ടി ചൂണ്ടി കോപിച്ചു നിന്നങ്ങു വേപിച്ച മെയ്യുമായി പേപ്പറഞ്ഞിടിനാരായ വണ്ണം എല്ലാമേ കണ്ടു ചിരിച്ചു നിന്നിടിനാൻ പിള്ളരുമായി വന്നീ കള്ളനപ്പോൾ ഖേദവും പൂണ്ടു നിന്നാനനം താഴ്ത്തി ഞാൻ ഏതുമേ മിണ്ടാതെ പോന്നു കൊണ്ടേൻ. ഇങ്ങനെ വന്നതിൻ കാരണമെന്തെന്നു മെന്നിലെ നന്ദി ഞാൻ ഇന്ന് നേരം. അഞ്ജന വർണ്ണന്റെ വഞ്ചനമെന്നതും ചെഞ്ചമ്മേ കേട്ടിതു പിള്ളർ ചൊല്ലി. ഇങ്ങനെ പാഴായ്മ ചെയ്തു തുടങ്ങിയാലെങ്ങിനെ ഞങ്ങൾ പുലർന്നു കൊള്ളൂ എന്നങ്ങു ചൊന്നവൾ നിന്നോരു നേരത്തു മന്ദമായി ചൊല്ലിനാൾ മറ്റോരുത്തി. അഞ്ജനവർണ്ണന്റെ വഞ്ചനം തൊട്ടുള്ളോരെഞ്ചൊല്ലും പൂകേണം നിഞ്ചേവിയിൽ. അഞ്ചാതെ വന്നീവൻ വഞ്ചനം ചെയ്കയാൽ നെഞ്ചകം മാൾകുന്നു ചെഞ്ചമ്മേ താൻ. രാപ്പകലിങ്ങിനെ കാത്തു നിന്നിടുമോ വായ്പേറും വെണ്ണയും പാലുമെല്ലാം. കാത്തു നിന്നിടിലും കാര്യമില്ലെതുമെന്നാസ്ഥയായി വന്നീവൻ വഞ്ചിക്കുമ്പോൾ കാറ്റു താൻ പോലും അകത്തങ്ങു പോകാതെ മാറ്റി നിന്നിടുമെന്നേരം പോയി. കാച്ചപാൽ വെണ്ണ കവർന്നതു ചിന്തിച്ചാൽ ഈശ്വരനെന്നേ ഞാൻ ചൊല്ലാവല്ലോ. ഉണ്ണിക്കീടങ്ങളുറങ്ങുന്ന നേരത്തു നുള്ളിയുണർത്തി വശം കെടുക്കും. ഗോക്കളെ ചെന്നങ്ങു കാന്നു നിന്നിടുമ്പോൾ പാൽക്കൂഴമെല്ലവേ ചോർക്കും. പിന്നെ തീപോലിച്ചിടുന്ന പാൽക്കലം തങ്കീഴെ തീക്ഷ്ണമായി ചെമ്മേത്തി കത്തിക്കും. ഇത്തരമോരോരോ പാഴായ്മ ചിന്തിച്ചാൽ വിസ്മയമെന്നതേ ചൊല്ലിക്കൂടൂ. ഇങ്ങനെ ചൊന്നവൾ മന്ദിച്ച നേരത്തു മങ്ങാതെ ചൊല്ലിനാൾ മറ്റോരുത്തി. മാനിനിമാരുടെ മൗലിയാം നിന്നോടു ഞാനുമുണ്ടേ താനും ചൊല്ലുന്നിപ്പോൾ. പാദോജലോചനൻ പാലിച്ചു നിന്നോരു പാഴായ്മ ഏറുന്നു പൈതൽക്കെന്നാൽ അങ്ങോരു വീട്ടിലേക്കന്നീനെ കൊണ്ടുപോന്നന്നൂടെ വീട്ടിലോളിച്ചു വെച്ചാൻ കന്നീനെ കാണാഞ്ഞു ഖിന്നയായി നിന്നിട്ടു മന്ദിരേ മേവുന്ന സുന്ദരി താൻ ദൈവജ്ഞനെ കണ്ടു ചോദിച്ച നേരത്തു ദൈവജ്ഞൻ ചൊല്ലിനാൻ മെല്ലയപ്പോൾ കള്ളരായുള്ളവർ കട്ടുകൊണ്ടോരോന്നി കന്നീനെ എന്നതു നിർണയിച്ചു. ചാരത്തെ വിട്ടിലങ്ങെങ്ങാനുമുണ്ടത്രേ ആരാഞ്ഞു ചെന്നാലും കാണാമിപ്പോൾ എന്നങ്ങോ ചൊന്നതോ കേട്ടിട്ടു കന്നീനെ എങ്ങുമേ തേടി നടന്നു. പിന്നെ എന്നൂടെ വീട്ടിലും വന്നോരു നേരത്തെ കന്നന്നു മെല്ലെ കരഞ്ഞി തപ്പോൾ തന്നോടെ കന്നിൻ്റെ ഒച്ചയെന്നിങ്ങനെ നിർണയം ചൊന്നവൾ നോക്കുന്നേരം കൂരിരുട്ടായോരു കോണത്തു കാണായി ദൂരത്തു നിന്നത് കന്നു തന്നെ. ചുറ്റും നിന്നിടുന്ന ഗോപിമാർ കേൾക്കവേ ചുറ്റത്തെ കൈവിട്ട തോഴി പിന്നെ എന്നോടെ കന്നീനെ കട്ടതു നീയത്രേ എന്നങ്ങു ചൊല്ലിനാളെന്നെ നോക്കി നാവും കടിച്ചു കൊണ്ടേതുമേ വല്ലാതെ നാണവും ഉണ്ടങ്ങു നിന്നു. പിന്നെ നിന്നൂടെ കന്നീനെ കട്ടതു ഞാനല്ല എന്നു ഞാൻ ചൊന്നതു കേൾക്കും തോറും പേ പറഞ്ഞിടിനാൾ വാ പറഞ്ഞിടിനാൾ പാപിയൻ നിന്നോടന്നറിയപ്പോൾ ഓടി വന്നിടിനാൻ കേടകന്നിടഴും നീടൂഴന്നിടുമ പൈതലപ്പോൾ പുഞ്ചിരിത്തുമയും ചെഞ്ചമ്മേത്തുകി നിന്നഞ്ചാതെ ചൊല്ലിനാൻ കൊഞ്ചി പിന്നെ പേശി നിന്നങ്ങിനെ നിങ്ങളിലുള്ളോരു പേമോഴി കേട്ടു ചിരിപ്പതിനായി ഞാനത്രേ കന്നീനെ കൊണ്ടു മറച്ചതു കള്ളരെന്നുള്ളതു ചിന്തിക്കേണ്ട. ഇങ്ങിനെ ചൊല്ലിത്തൻ പിള്ളരുമായിട്ടു ഭംഗിയിൽ പൂണ്ടു നടന്നാൻ ചെമ്മേ. പാഴനാമിന്നിവൻ പാഴായ്മയ്ക്കെതുമൊൻ നാവതില്ലെന്നതും വന്നു കൂടി. കോപിച്ചു ഞങ്ങൾ കയർപ്പതിനായിട്ടു കോലുമായി ചാരത്തു ചെല്ലുന്നേരം കോമള ചുണ്ടു പീളുക്കി നിന്നിടുമ്പോളോമനി ചിടുവാൻ തോന്നുമത്രേ. കോപവും കോലും കളഞ്ഞു നിന്നങ്ങളോ कोमल पूमेनी पुणुमपोल पुंजीरी काणुम्पोल वंजनमेल्लामे ചെഞ്ചമ്മേ ഞങ്ങൾ മറക്കുമത്രേ ശാസിച്ചിട്ടായിലും യാചിച്ചിട്ടായിലും ബോധിച്ച വണ്ണമടക്കേണം നീ എന്നതേ ഞങ്ങൾക്കു ചൊല്ലി നിന്നിടാവൂ ഇന്നേവൻ ശീലങ്ങളോർക്കുന്തോറും വല്ലവിമാരെല്ലാം ഇങ്ങനെ യോരോരോ അല്ലലേ നീട്ടിപ്പറഞ്ഞ നേരം പൈതലേ ചെന്നു കയർത്തു നിന്നിടുവാൻ ഏതുമേ വല്ലിലയമ്മയ്ക്ക് പ്പോൾ വല്ലവിമാരോടു ചൊല്ലി നിന്നിടീനാളെല്ലാരും ചെഞ്ചമ്മേ കേൾക്കും വണ്ണം എൻ മകൻ തന്നെ കയർത്തു ചൊല്ലിടുവാൻ എങ്ങനെ പോരുമെൻ തോഴിമാരെ കോപത്തെ കോലുമ്പോൾ പ്രേമത്തെ കൊണ്ടല്ലോ കോൾമയീർ കൊള്ളുന്നു മെയ്യിലെങ്ങും എൻ മകനെന്നങ്ങു ചൊല്ലി നിന്നിടുമ്പോൾ എൻ മൂല കാൺകച്ചൂരന്നു പാരം ശാസിപ്പൂവെന്നതോ ദൂരത്തു പോയല്ലോ താടി പൂവെന്നതോ പിന്നെയല്ലോ എൻ മകനോടു വേറുക്കൊല്ല എന്നാലിൻ നമ്മമാരായുള്ള നിങ്ങളാരും കാര്യം കേട്ടുടൻ വന്നതിനെല്ലാമേ പാരാതെ നൽകുവൻ ചൊന്നതെല്ലാം ഇപ്പൈതൽ വഞ്ചിച്ച പാൽ തൈർ വെണ്ണകൾ ഇപ്പോഴേ നിങ്ങളിരട്ടിക്കൊൾവിൻ പാൽക്കൂഴ ചോർത്തതിനെന്നൂടെ നൽവെള്ളി പാൽക്കൂഴ കൊണ്ടാലും പാർക്ക വേണ്ട മൺകലം പോയാകിൽ പൊങ്കലം തന്നെയും ശങ്കയെ കൈവിട്ടു നൽകുവൻ ഞാൻ മൺകിണ്ണം പോയെങ്കിൽ പൊൻകിണ്ണം തന്നിടാം മൺകിണ്ടി പോയെങ്കിൽ പൊൻകിണ്ടിയും മറ്റെന്തീ പൈതൽ മായക്കി എന്നുള്ളതു തെറ്റെന്നു ചൊല്ലുവിൻ നൽകാമല്ലോ എന്നങ്ങോ ചൊന്നോരു നന്ദവിലാസിനി വന്നങ്ങോ നിന്നുള്ളോരാച്ചിമാർക്കായി ചൊന്നതു ചൊന്നതു നൽകി നിന്നിടീനാൾ നന്ദനന്ദനിലുള്ള ആസ്ഥയാലേ ദ്രവ്യങ്ങൾ വാങ്ങിന വല്ലവിമാരെല്ലാം നിർവ്യഗ്രമാരായി നിന്നു പിന്നെ ഉണ്ണിയെ ചെന്നങ്ങെടുത്തു നിന്നെല്ലാരും തിണ്ണം തേളിഞ്ഞു പൂണർന്നു നിന്നാർ ആശയം പാരം കൂളുർക്കയാൽ പിന്നെയിങ്ങാശിയും ചൊല്ലിനാരായ വണ്ണം പിന്നെയങ്ങെല്ലാരും തന്നൂടെ തന്നൂടെ മന്ദിരം പൂകിനാർ വന്ന വണ്ണം ചങ്ങാതിമാരായ ബാലകന്മാരുമായി മങ്ങാതെ നിന്നുള്ള രാമനുമായി പൂഴിച്ചോറാടിക്കളിച്ചു തുടങ്ങിനാൻ ആഴിപ്പെണ്ണാളുമക്കാർവർണ്ണൻ താൻ. മണ്ണു തിന്നിടിനാൻ കണ്ണനെന്നിങ്ങനെ തിണ്ണം പോയി ചെന്നിട്ടു ബാലകന്മാർ. മാതാവോടായിട്ടു ചൊല്ലി നിന്നിടിനാർ മാതാവു തനതു കേട്ട നേരം ഓടിച്ചെന്നങ്ങവൻ ജാരത്തു ചെഞ്ചമ്മേ പേടിപ്പിച്ചിടുവാനായി ചൊന്നാൾ. മണ്ണു തിന്നിടുന്നതെന്തിനു ചൊല്ലു നീ, വെണ്ണയും പാലും ഞാൻ താരാഞ്ഞിട്ടോ, ചോറില്ലയാഞ്ഞോ മറ്റെന്തില്ലാഞ്ഞിട്ടോ നീ ചൊൽവശനല്ലെന്നു വന്നു കൂടി. ശീലക്കേടിങ്ങിനെ ചാലേ നീ കാട്ടുമ്പോൾ കോലു കൊണ്ടേ നീ ചോദിക്കുന്നു. അമ്മ താനിങ്ങനെ ചൊന്നതു കേട്ടുള്ളോരംബൂജ ലോചനന്ദാനും ചൊന്നാൻ. വെണ്ണയും കൈവിട്ടു മണ്ണു തിന്നില ഞാൻ, നിർണയിച്ചാലുമീ ചൊന്ന തമ്മേ. ബാലന്മാർ ചൊൽകിലും നിർണയമെങ്കിലോ വാ പിളർന്നിടാമിന്നിൻമുമ്പിലോ, വാ പിളർന്നിടൂ നീ എന്നവൾ ചൊൽകയാൽ വാ പിളർന്നിടിനാൻ ബാലനപ്പോൾ. കണ്ണൻ്റെ വായിലെ മണ്ണിനെ കാൺമാനായി മാതാവു ചെന്നങ്ങു നോക്കുന്നേരം മണ്ണെല്ലാമങ്ങവൻ വായിലെ കാണായി മണ്ണിനെയല്ലവൾ വിണ്ണും കണ്ടാൽ. വിണ്ണീനെ കാൺകയാൽ വിസ്മയം പൂണ്ടവൾ പിന്നെയും ചെഞ്ചമ്മേ നോക്കുന്നേരം. മറ്റു ലോകങ്ങളുമൊക്കവേ കാണായി തെറ്റെന്നു പൈതൽ താൻ വായിൽ ചെമ്മേ. പാതാള ലോകവും വേതാള ലോകവും ധാതാവിൻ ലോകവും കൂടെ കണ്ടാൾ. ആഴികൾ കാണായി താശകൾ തോറുമുള്ളാനകൾ തന്നെയും കാണായപ്പോൾ. ആകാശം കാണായേതാദിത്യന്മാരെയും കാർമൂകിൽ മാലയും താരങ്ങളും മാമേരു മുമ്പായ ശൈലങ്ങളെല്ലാം അമ്മായ പൈതൽ തൻ വായിൽ കണ്ടാൾ. ബ്രഹ്മനെ കാണായി വിഷ്ണുവെ കാണായി നന്മുനിമാരെയും കാണായി വന്നു. ഇന്ദ്രനെ കാണായി ചന്ദ്രനെ കാണായി ഇന്ദിര തന്നെയുമവണ്ണമേ. രുദ്രനെ കാണായി ഭദ്രനെ കാണായി രുദ്രാണി തന്നെയും കാണാറായി. മന്ദാരം ചെമ്പകം ചേർന്നുള്ള നന്ദനം തന്നെയുമെല്ലാമേ കണ്ടാളപ്പോൾ ഗോകുലം കാണായി ഗോപികമാരെയും ഗോപന്മാർ നിന്നതും കാണായപ്പോൾ ധന്യനായുള്ളൊരു നന്ദനെ കാണായി തന്നെയും കാണായി തവണ്ണമേ. വായും പിളർന്നു താൻ ചാരത്തു നിന്നോരു മാമയൻ തന്നെയും കാണായപ്പോൾ അന്തകന്ധനോടെ മന്ദിരം കാണായി തന്തകൻ തന്നെയും കണ്ടാളപ്പോൾ അന്തകന്ധനോടെ ആനനം കണ്ടപ്പോൾ അന്തമില്ലാതോളം പേടിയായി കണ്ണുമടച്ചു വീറച്ചു നിന്നിടിനാൾ കണ്ണാകാൻ വേണ്ട എന്നോതിയോതി ചൊല്ലിനാൾ മെല്ലയ പൈതലോടന്നേരം അല്ലൽ പീണഞ്ഞുള്ളോരുള്ളവുമായി പണ്ടെങ്ങും കാണാത്ത പാപിയെ കാൺകയാൽ ഇണ്ടലുണ്ടാക്കുന്നു പരമുള്ളിൽ വാമൂറുക്കണമെമ്പൈതലേ നീയിപ്പോൾ ചാകുന്നതുണ്ടു ഞാനല്ലയായിൽ എന്നതു കേട്ടോരു നന്ദകുമാരകൻ മന്ദിച്ചു നില്ലാതെ വാമൂറുക്കി അമ്മിഞ്ഞക്കായിട്ടണഞ്ഞു നിന്നിടിനാൻ അമ്മ താൻ ചാരത്തു കൊഞ്ചി കൊഞ്ചി വന്നണഞ്ഞിടുന്ന ബാലനെ കണ്ടപ്പോൾ നന്ദവിലാസിനി മന്ദിയാതെ മെല്ലെന്നെടുത്തു പൂണർന്നു നിന്നിടിനാൾ പല്ലവം വെല്ലുമ പൂവലംഗം. ബാലകൻ തന്നൂടെ വായില കണ്ടതോ വാമൂറുക്കിടുന്ന നേരത്തപ്പോൾ സ്വപ്നമെന്നിങ്ങിനെ നണ്ണി നിന്നിടിനാളുൽപ്പന്ന ജാഗരയെങ്കിലും താൻ എൻ മകൻ താനീതെന്നിങ്ങനെയുള്ളോരു വൻമോഹം മേന്മേലേ പൊങ്ങുകയാൽ ആനന്ദനിൽ മൂകർന്നു നിന്നിടീനോ രാനന്ദമാണ്ടു തേളിഞ്ഞു നിന്നാൾ. വിണ്ണവർ നാട്ടിനെ വെന്നു നിന്നിടുന്ന പുണ്യമീ എന്നോരോ ഗോകുലത്തിൽ മാലോകർക്കിടുന്ന മാൽക്കളഞ്ഞിടുമ മാമയ പൈതൽ വീളങ്ങും കാലം സുന്ദരിമാരുടെ മൗലിയായുള്ളൊരു നന്ദവിലാസിനിയെന്നൊരു നാൾ കാലത്തുണർന്നിട്ട ദാസികളെല്ലാവർക്കും വേലകളോരോന്നേ ചൊല്ലിപ്പിന്നെ വൈകാതെ ചെന്നിട്ടു മത്തുമായി ചെന്നു താൻ തൈർക്കടഞ്ഞിടിനാൾ മെല്ലെ മെല്ലെ കണ്ണനെ കൊണ്ടുള്ള പാട്ടെല്ലാം അന്നേരം തിണ്ണം തെളിഞ്ഞുടൻ പാടിപ്പാടി കാഞ്ചിയെ കൊണ്ടു മുറുക്കിക്കിടക്കുന്ന പൂഞ്ചേല തന്നൂടെ കാന്തി കൊണ്ടും അമ്പിൽ ചുരന്നുള്ള കൊങ്കകൾ തന്നൂടെ വമ്പുറ്റ കമ്പത്തെ കൊണ്ടും പിന്നെ മത്തുവലിക്കും കരങ്ങളിലാളുമ കങ്കണം തന്നൂടെ രാവം കൊണ്ടും ഗണ്ഡസ്ഥലങ്ങളെ ചുംബിച്ചു മേവൂമി കുണ്ടല ഷണ്ടത്തിൽ കാന്തി കൊണ്ടും തൂവിയർപ്പേന്തിനോരാനനം കൊണ്ടുമ പൂമലർ തൂകുന്ന ചായൽ കൊണ്ടും പാരം വിളങ്ങുമ പാദോജലോചന പാരിച്ച തൈർക്കടഞ്ഞിടുമപ്പോൾ അമ്മിഞ്ഞി തായനിക്കെന്നങ്ങോ ചൊല്ലിക്കൊണ്ടമ്മതൻ ചാരത്തു ചെന്നാൻ കണ്ണൻ അമ്മേ നീ എന്തേ നിക്കമ്മിഞ്ഞ താരാഞ്ഞതെന്തേ നീ ഇന്നു മറന്നായോ ചൊൽ അമ്മിഞ്ഞ താരാതെ തൈർക്കടഞ്ഞിടുകിൽ ചെമ്മേ പിണങ്ങുമിന്നമ്മിലിപ്പോൾ ഇങ്ങനെ ചൊല്ലിക്കരേറിനാനന്നേരം മംഗലം പൂണ്ടവൾ തന്മടിയിൽ ചേവടി തന്നിലെ ചേരെല്ലാം അമ്മതൻ ചേണുറ്റ ചേലയിൽ തെച്ചു പിന്നെ തന്മകൻ വന്നതു കണ്ടോരു നേരത്തു സമ്മോദം പൊങ്ങുന്നോരമ്മയപ്പോൾ ചാല ചുരന്നുള്ള നന്മൂല നൽകിനാൾ ചാപലം പൂണ്ടു പൂണർന്നു മേന്മേൽ പല്ലവൻ തന്നൂടെ കാന്തിയെ വെല്ലുന്ന മല്ലക്കരം കൊണ്ടു മെല്ലെ മെല്ലെ അമ്മതൻ മാറിലണച്ചങ്ങോ നിന്നവൻ നന്മൂലയുണ്ടു ചിരിക്കുന്നേരം പാകത്തിനായിട്ടു തീ കത്തിച്ചോരു പാൽ തൂക കണ്ടിടുന്നോരമ്മയപ്പോൾ നന്മൂലയുണ്ണുന്ന നന്മകൻ തന്നെയും ചെമ്മേയിരിഞ്ഞു വീടർത്തു നേരെ വേഗത്തിൽ പോയപ്പോളോമന പൈതൽക്കു വേറൊന്നായി വന്നിതു ഭാവമെല്ലാം കോപത്തെ പൂണ്ടു തൻ കോമളമേനിയിൽ വേപതു പൂണ്ടു തുടങ്ങിയതപ്പോൾ എന്നെ വെടിഞ്ഞുള്ളോരമ്മയെ ചെഞ്ചമ്മേ എന്തുകൊണ്ടിന്നിനെ തോൽപ്പിപ്പു ഞാൻ ഇങ്ങിനെ നണ്ണുമ്പോൾ ചെമ്മുള്ളോരമ്മിക്കൽ ലങ്ങോരു കോണത്തു കാണായി വന്നു കണ്ടൊരു നേരത്തു മണ്ടിച്ചെന്നങ്ങതു കൊണ്ടുപോന്നിടിനാൻ കൊണ്ടൽ വർണ്ണൻ വൻകലം തന്നീലും ചാട്ടി നിന്നിടിനാൻ വൻകനം പൂണുമ കല്ലു തന്നെ പുത്തനായുള്ളൊരു നൽകലമപ്പോഴെ പത്തു നൂറുണ്ടായിതൊന്നു കൊണ്ടേ. ഭാജനം പോകയാൽ പൂതലം ചെഞ്ചമ്മേ ഭാജനമായിട്ടു വന്ന നേരം മീതെ പരന്നോരു വെണ്ണയും വാരിയ മാധവൻ പോയൊരു കോണിൽ പൂക്കാൻ. പാരം തീകന്നുള്ള പാലും തളൂർത്തമ്മ പാരാതെ വന്നിങ്ങു നോക്കുന്നേരം ബാലകൻ ചെയ്തോരു വേലയെ കണ്ടിട്ടു ചാല ചിരിച്ച നൂറുങ്ങി നിന്നാൾ. എങ്ങിവൻ പോയി പോലെന്നതു കാണേണം എന്നങ്ങു നണ്ണി നടന്നാൾ. പിന്നെ എങ്ങുമേ നോക്കി നടന്നു നിന്നിടുമ്പോൾ അങ്ങോരു കോണത്തു കാണായി വന്നു വണ്ണന്തി രണ്ടോരു പാഴുരലേറിട്ടു വെണ്ണയും വായിലിട്ടതരവിൽ. പൂച്ചകൾക്കായിട്ടു നൽകി നിന്നിടുന്നോനോർച്ചയിൽ നോക്കിക്കൊണ്ടങ്ങുമിങ്ങും ചൂരക്കോൽ കൊണ്ടുള്ളോരമ്മയെ കാണായി ചാരത്തു വന്നതു കോപിച്ചപ്പോൾ കണ്ടോരു നേരത്തു മണ്ടി നിന്നിടീനാൻ മണ്ടിനാളമ്മയും തൻ പിന്നാലെ. വായ്പേഴുന്നിടുമ ശാസ്ത്രങ്ങൾ ചൂഴുമാരാപ്പകൽ തേടുന്ന വേദങ്ങൾക്കും തൊട്ടു നിന്നിടുവാൻ കിട്ടാതെയുള്ളോനെ പെട്ടെന്നു ചെന്നു പീഡിച്ചാളമ്മ. ചീറ്റം തീരണ്ടുള്ളോരുള്ളവും പൂണ്ടു നിന്നേറ്റം കയർത്തു പറഞ്ഞു. പിന്നെ കോഴയും പൂണ്ടിട്ടു കേഴുമ പൈതലെ കോൽ കൊണ്ടു തല്ലുവാനോങ്ങുന്നേരം ഉച്ചത്തിലാമാറു കേണു നിന്നിടീനാനച്ചായെന്നിങ്ങനെ ചൊല്ലി ചൊല്ലി കണ്ണന്റെ കണ്ണുനീർ വീണതു കാണുകയാൽ തന്നിലെ നണ്ണിനാളമ്മയപ്പോൾ തല്ലുവാൻ പോരാതെ പൈതലെ തല്ലിയാൽ വല്ലായ്മയായിട്ടു വന്നുകൂടും. പേടിപ്പിച്ചിടേണമെന്നത് ചെയ്യാവൂ പെട്ടെന്നതിന്നു പിടിച്ചു കെട്ടി എന്നങ്ങു തന്നിലെ നണ്ണിനോരമ്മയെന്നിന്നൊരു നല്ലൂരലോടു ചേർത്തു. അല്പമായുള്ളൊരു പാശവും കൊണ്ടുപോയ പൈതൽ തന്നെയും കെട്ടുന്നേരം അപ്പാശം കിഞ്ചന നീളമില്ലായകയാൽ അപ്പോഴേ മറ്റൊന്നീയച്ചാളമ്മ എന്നതു തന്നെയുമങ്ങിനെ കാണായി. പിന്നെയും മറ്റൊന്നീയച്ചാളമ്മ പിന്നെയും പോരാഞ്ഞു പിന്നെയും മറ്റൊന്നു പിന്നെയും മറ്റൊന്നതിൻ പിന്നാലെ. തന്നോടെ വീട്ടിലെ പാശങ്ങളിങ്ങിനെ ഒന്നൊന്നേ കൊണ്ടെന്നു കെട്ടിക്കെട്ടി. പിന്നെയും പോരാഞ്ഞിട്ടാച്ചിമാർ വീട്ടിലും നിന്നുള്ള പാശങ്ങൾ കൊണ്ടുപോന്നാൾ. ചാരത്തെ വീട്ടിലെ പാശങ്ങളെല്ലാമേ ദൂരത്തെ വീട്ടിലെ പാശങ്ങളും ഒന്നഞ്ഞൂറായിരം പാശങ്ങൾ കൊണ്ടെന്നു കുന്നിച്ചു കൊണ്ടുടൻ കെട്ടിയിടിനാൾ കണ്ടു നിന്നീടുന്ന വണ്ടേലും ചായലാർ മിണ്ടുവാൻ വല്ലിലയാരുമപ്പോൾ ഊക്കുപൊഴിഞ്ഞോരു വിസ്മയം പൂണ്ടിട്ടു മൂക്കിന്മേൽ കൈവച്ചു നോക്കി നിന്നാർ. ദൂരത്തു നിന്നുള്ള വല്ലവിമാരെയും ചാരത്തു ചാലെ വീളിച്ചു കൊണ്ടു. കമ്രമായുള്ളൊരു പൈതലായി മേവുമ ബ്രഹ്മത്തിൻ വൈഭവം കാട്ടി നിന്നാൻ. ആച്ചിമാരെ നിങ്ങളാശ്ചര്യം കാണുമിന്നീശ്വരനായോന എൻ മകൻ താൻ. പാശങ്ങളെല്ലാമി മേനിയോടേശുമ്പോൾ നാശമേ കാണുന്നതെന്നിങ്ങനെ എന്നങ്ങു ചൊല്ലി നടുങ്ങി നിന്നിടുമ നന്ദവിലാസിനി കെറ്റമപ്പോൾ. കൈയും തളർന്നീതു കാലും തളർന്നീതു മെയിലുമേറ്റം വിയർത്തു. പിന്നെ പാർത്തലൻ തന്നിൽ പതിച്ചു നിന്നിടിനാളാർത്തി ചീർത്തേറ്റവും വീർത്തു. പിന്നെ മാതാവിനുണ്ടായ ദീനത കണ്ടിട്ടു മാധവൻ ജാരത്തു നിന്നു മേന്മേൽ. കെട്ടുവനായി വഴങ്ങി നിന്നിടിനാനൊട്ടവളിങ്ങിനെ നിന്നു ചെമ്മേ. മാധവൻ തന്നോടെ കാരുണ്യപുരത്തിൻ ഭാജനമായുള്ളോരമ്മയപ്പോൾ. മുമ്പിനാൽ കൊണ്ടെന്ന പാശത്തെ കൊണ്ടയത്തൻ പൈതൽ തന്നെയും കെട്ടി നിന്നാൾ. ഉണ്ണിക്കിടാവുമപ്പാഴുരൽ പൂണ്ടു നിന്നുള്ളം കൂലുങ്ങിക്കരഞ്ഞു നിന്നാൻ. കണ്ടൊരു പിള്ളർ കളിക്കുന്നതും കണ്ടു കണ്ണു നീർമയിലൊഴുക്കി മേന്മേൽ. മാതാവു താനും മറ്റുള്ളോരും എല്ലാരും മാൾക്കാതെ പോയി മറഞ്ഞ നേരം. കാട്ടുമരങ്ങളെ നോക്കി നിന്നിടിനാൻ വാട്ടമകന്നേഴും ബാലകൻ താൻ. ദൂരവെ കാണായി നീർമരുതായുള്ള ദാരുക്കൾ രണ്ടുമിരട്ടയായി സൂക്ഷിച്ചു നോക്കി നിന്നുള്ളിലെ നന്ദിനാൻ സാക്ഷിയായി മേവുമീ മോക്ഷതെന്താൻ. കേവലം പോരുന്ന പാഴ്മരമല്ലീത ദേവർഷി തന്നുടയാജ്ഞയത്രേ. വിത്തേശൻ തന്നൂടെ പുത്രന്മാരായി പണ്ടു മത്തന്മാരായുള്ള ഗുഹ്യകന്മാർ. മദ്യവും സേവിച്ചു മാനിനിമാരുമായി ഉദ്യാനം തന്നിൽ കളിച്ചു. പിന്നെ താമരപ്പൊയ്കയിൽ ചെന്നങ്ങിറങ്ങിട്ട കാമ വിനോദങ്ങൾ കോലും നേരം. നാരദൻ വന്നതു തെറ്റെന്നു കാണായി നാരിമാരെല്ലാരും നാണിച്ചപ്പോൾ. തീരത്തു ചേർത്തുള്ള ചേലകളെല്ലാമേ പാരാതെ ചെന്നങ്ങെടുത്തുടുത്താർ. ഗുഹ്യകന്മാരവരവണ്ണ മേ നിന്നാർ ധിക്കരിച്ച മുനി മുമ്പിൽ തന്നെ. എന്നതു കണ്ടോരു നാരദൻ നണ്ണീനാനിന്നിവർ തന്നെയടക്കേണം ഞാൻ. നാളെയുമിങ്ങിനെ ആചരിച്ചിടുമ്പോൾ നാശമേ വന്നിടു നാളിൽ നാളിൽ. ശാപത്തെ കൊണ്ടു മതത്തെയടക്കിടാമാപത്തു മേലിൽ വരാതവണ്ണം എന്നങ്ങു നണ്ണിന നാരദൻ ചൊല്ലിനാനിന്നവർ തന്മുഖം നോക്കി നേരെ. പാപങ്ങളിങ്ങനെ ചെയ്യുകയാലിന്തിങ്ങൾ പാഴ്മരമായി പോകയുന്നു തന്നെ. നന്ദകുമാരകൻ വന്നു തൊടുന്ന നാൾ നന്നായി വന്നിടുകെന്നും ചൊല്ലി നാരദൻ പാരാതെ പോകത്തുടങ്ങിനാൻ നാരായണ എന്നു പാടിപ്പാടി. അങ്ങിനെയുള്ള മരങ്ങളിന്നിങ്ങിനെ അങ്ങിനെ കാണായതെങ്കിലപ്പോൾ നാരദൻ ചൊന്നതു പാരാതെ ഞാനിന്നു കാര്യമാക്കേണമെന്നു നണ്ണി. മെയ്യോടു ചേർന്നൊരു പാഴുരൽ തന്നെയും മെല്ലെ വലിച്ചു നടന്നാൻ കണ്ണൻ. പാഴ്മരം നിന്നതിൻ ചാരത്തു ചെന്നതിൻ പാഴിലെ ചെന്നു പുറപ്പെട്ടപ്പോൾ പാഴുരൽ നേരെ വിലങ്ങിച്ചു പോകയാൽ പാരം വലിച്ചു നടന്നാൻ കണ്ണൻ. ഉണ്ണിക്കിടാവു വലിച്ചൊരു നേരത്തു തിണ്ണം കൂലഞ്ഞു ഞെരിഞ്ഞു. പിന്നെ അമ്മരമൊന്നങ്ങു പൊട്ടിനോരൊച്ച കേട്ടമ്പരമെങ്ങും നിറഞ്ഞു നിന്നു. ഭൂതലം തന്നിൽ പതിച്ചുതായന്നേരം ചേതന വേറിട്ട ദേഹം പോലെ. ദിവ്യജനങ്ങൾ മരങ്ങളിൽ നിന്നപ്പോൾ ഹവ്യവാഹൻ പ്രഭയെന്ന പോലെ ഉൽഗമിച്ചേടിനാരൂനവും നീക്കി നിന്നുൽക്കാതൽ പൂണ്ടു നിന്നൂഢമോദം. കെട്ടുപെട്ടിയിടുമ പൈതലെ കാൺകയാലൊട്ടുപോൽ നോക്കിനാർ സൂക്ഷ്മമായി. കന്മഷവൈരിയെ കാൺകയാൽ മാനസം നിർമ്മലമായിട്ടു വന്ന നേരം നാരദൻ ചൊന്നൊരു ശാപവും മോക്ഷവും മാനസൻ തന്നിലങ്ങായി തപ്പോൾ മൂലോകനായകനായി നിന്നിടീന ബാലകൻ താനിതെന്തുള്ളിൽ നണ്ണി. പുണ്യങ്ങൾ ചെയ്തുള്ള നാവുകൾ കൊണ്ടവർ കണ്ണനെ തിണ്ണം പൂകണ്ണു നിന്നാർ. പാലാഴി മാതുതൻ വാർമുല തന്നിലെ മാലേയം ചേരുന്ന മാറുള്ളോനെ പാലിച്ചു കൊള്ളേണം ഞങ്ങളെ എന്നുമേ നീലക്കാർ വർണ്ണനെ കൈതൊഴുന്നേ. നാരദൻ തന്നെ ശാപവാക്യങ്ങൾക്കു നേരെ മറിച്ചിന്നു വന്നു കൂടി. അല്ലായിലുണ്ടോ ഈ നിന്നുടെ ചേവടി തെല്ലിനെ കൂപ്പുവാൻ കൈവരുന്നു. യുദ്ധം നിനന്തവർ വാഴ്ത്തിന നേരത്തു മംഗളം പൊങ്ങുമ മാധവൻ താൻ. മെല്ലവെ ചൊല്ലിനാനെങ്കിലോ നിങ്ങളിന്നല്ലലും തീർന്നുടൻ നല്ലരായി. താവകമായുള്ള ദിക്കിനെ നോക്കിട്ടു പോവതിനായി തുടങ്ങിയാലും എന്നതു കേട്ടൊരു ഗുഹ്യകവീരന്മാർ നന്ദകുമാരനെ വന്ദിച്ചപ്പോൾ ഉത്തരയായുള്ള ദിക്കിനെ നോക്കി നിന്നത്തലും നീക്കി നടന്നാർ. പിന്നെ സ്വാവാസമായുള്ള മന്ദിരം തന്നിൽ പുക്കാവോളം ഭോഗങ്ങളാണ്ടു മേന്മേൽ. ബന്ധുക്കളായുള്ള ലോകരുമായിട്ടു സന്തുഷ്ടരായി വസിച്ചാർ. പിന്നെ ദാരുഞ്ഞെരിഞ്ഞുള്ളോരൊച്ച കൊണ്ടെല്ലാരും ദാരുണമായിട്ടു കേട്ടാർ. ചെമ്മേ പേടിച്ചിതെന്തെന്നു ചൊല്ലിയുഴന്നിട്ടു പേപ്പെട്ടു നോക്കി നടന്നുടനെ ശാഖികൾ വീണൊരു ഭൂതലം തന്നിലെ ചാടിക്കൊണ്ടെല്ലാരും ചെന്നു. പിന്നെ കാറ്റേതുമില്ലാതെ പാഴ്മരം വീണുവാൻ കാരണമെന്തെന്നു ചൊൽവിനിപ്പോൾ. ഇങ്ങിനെ ചൊന്നതു കേട്ടൊരു നേരത്തു നിന്നൊരു പൈതങ്ങൾ ചൊന്നാരപ്പോൾ. കാർമുകിൽ വർണ്ണനിക്കാനനൻ തന്നിലെ പാഴ്മരം തമ്പാഴിൽ പൂക്കുന്നേരം നേരെ വിലങ്ങിയുരലങ്ങു പോരാഞ്ഞു പാരം വലിച്ചൊരു നേരത്തപ്പോൾ. എട്ടു ദിക്കെങ്ങുമേ ഞെട്ടുമാരാമരം പൊട്ടി നീലം തന്നിൽ വീണു. ചെമ്മേ അമ്മരം തന്നിൽ നിന്നപ്പോളിരുവരെ ചെമ്മയെഴുന്നതു കണ്ടു നിന്നാർ. കണ്ണനും തങ്ങളും കൂടിപ്പറഞ്ഞവർ തിണ്ണം വിലങ്ങി നുറുങ്ങു നിന്നാർ. നിങ്ങളിങ്ങെല്ലാരും വന്നോരു നേരത്തു തങ്ങളെങ്ങെങ്ങാനും പോയി മറഞ്ഞാർ. ബാലന്മാരിങ്ങിനെ ചാല പറഞ്ഞപ്പോൾ ഗോപന്മാരാരും ചെവിക്കൊള്ളാഞ്ഞാർ. ബാലന്മാർ ചൊല്ലെല്ലാം ഉണ്മയായി വന്നിട ലീലയായി പോമത്രേ എന്നു നണ്ണി. ഈശനെന്നുള്ളൊരു ബോധമില്ലായ്കയും സംശയമായി പലർക്കുമല്ലോ. ഇങ്ങനെ തന്നെ ഈ തല്ലയല്ലേ ചെമ്മേ എന്നവർ ചൊന്നതു കേട്ട നേരം മറ്റുള്ള ഗോപന്മാരിങ്ങിനെ ചൊല്ലിനാർ. മുറ്റുമീതിന്നു ചിരിക്കേ വേണ്ടു. ഭോഷത്വം നിങ്ങൾ പറഞ്ഞു തുടങ്ങിയാൽ ശേഷിച്ചോരെല്ലാരും ഭോഷന്മാരാം. കാളയുണ്ടങ്ങോട്ടേൽ പെറ്റുകിടക്കുന്നു നീളമുണ്ടായൊരു പാശം കൊണ്ടാം. എന്നങ്ങു ചൊല്ലുന്ന വേലയോടൊക്കുമേയും നിങ്ങൾ ചിന്തിച്ചുറച്ചതെല്ലാം പൈതങ്ങൾ ചൊന്നതു പട്ടാങ്ങായി മേവുമോ കൈതവമല്ലാതെയുണ്ടോ കാൺമോ. മൂവാണ്ടു പൂവാത പൈതങ്ങൾക്കിങ്ങിനെ ആവോരു വേലയെന്നുണ്ടോ തോന്നി. ഇന്നിതിൻ കാരണം നന്ദകുമാരനല്ലെന്നതു ഞാൻ തന്നെ തീർത്തു കൊള്ളാം. തങ്ങളലിങ്ങിനെ ചൊല്ലുന്ന ഗോപന്മാർ തിങ്ങിന കൗതുകമാണ്ടു ചെമ്മേ. വേദന വേറിട്ടു വേഗത്തിൽ പോയങ്ങു വേണുന്ന വേലകൾ മേവിനാർ. അമ്മ താൻ അന്നേരം തന്മകൻ തന്നെയും ചെമ്മേലെടുത്തു കൊണ്ടങ്ങു പോവാൻ. ചാരത്തു നിന്നൊരു നേരത്തു ചൊല്ലിനാൽ നീലക്കാർ വേണിമാരെല്ലാരോടും എൻ മകൻ തന്നെ കയർക്കുന്നോളല്ല ഞാൻ എന്നുമേ ഇങ്ങിനെ തോഴിമാരെ. ഇന്നു ഞാൻ എൻ മകൻ തന്നെ കയർത്തതോ നന്നായി എനിക്കു ഫലിച്ചതെല്ലാം. ഇങ്ങിനെ എൻ മകൻ തന്മേനി പൂൺമെഞ്ഞാനിങ്ങിനെ ചെമ്മയാൽ പോരും ശീലം. ശീലമോ നന്നല്ല ബാലകനെന്നുള്ള മാലോകർ ചൊല്ലെല്ലാം ഞാൻ പൊറുപ്പൻ. ഇങ്ങിനെ എൻ മകൻ തന്മുഖം കാണുമ്പോഴെങ്ങിനെ തോഴി കയർപ്പു ചൊല്ലി. ഇങ്ങിനെ ചൊന്നവൾ തന്നുടെ പൈതലെ പൊങ്ങിനോരാനന്ദം പൂണ്ടു പൂണ്ടു. മറ്റുള്ള മാതരും താനുമായങ്ങിനെ തെറ്റെന്നു ചെന്നു തൻ വീടു പൂക്കാർ.